സാറയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ക്വാറന്റൈൻ കാലമല്ലേ ഇപ്പം, എല്ലാവരും പല വ്യത്യസ്തങ്ങളായ പല പരിപാടികൾ ചെയ്യുന്നുണ്ട് അല്ലേ, ക്രിയേറ്റീവായിട്ട്. അപ്പം നമ്മൾ ഇത്തിരി ക്രിയേറ്റീവായിട്ട് ചെറിയൊരു സംഭവം ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു കുട്ടി ഫൗണ്ടൻ ആണ് ഉണ്ടാക്കിയേക്കുന്നത്. ഞാനൊന്നും അല്ല കേട്ടോ ഈ ഫൗണ്ടൻ ഉണ്ടാക്കിയേക്കുന്നത്, എൻ്റെ അച്ഛനും ഹസ്ബൻഡും കൂടി ചേർന്നിട്ട് ഒരു 6-7 ദിവസത്തെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് ഇവിടെ ഇന്നൊരു ഫൗണ്ടൻ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ടത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. അപ്പൊ നമ്മൾ ഈ ഫൗണ്ടൻ 4 തട്ടുകളായിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇതാണ് ആദ്യത്തെ തട്ടെന്ന് പറയുന്നത്. ഇവിടെ 2 സൈഡിൽ കൂടി വെള്ളം പോകാനായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ഈ ഒരു താഴത്തെ തട്ടിലേക്കും ഈ ഒരു മലയിലേക്കുമാണ് വെള്ളം വീഴുന്നത്. അപ്പം മല ഇത്തിരി സ്പെഷ്യലാണ്, കാണാൻ നല്ല രസമുണ്ട്, ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വീഴും. അവിടുന്ന് ഈ മലയിൽ നിന്നും ഈ ഒരു തട്ടിൽ നിന്നും താഴേക്ക് ഇതിലേക്ക് വീഴും. ഇവിടെ നമ്മളൊരു ആമ്പല്, കുറച്ച് സ്റ്റോൺസ്, ഇവിടെയും കുറച്ച് കളർ സ്റ്റോൺസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇവിടെ ഒരു ദേവിയാണ് വെച്ചിരുന്നത്. അപ്പം
അത് അധികം ലോങ് ലാസ്റ്റിംഗ് അല്ലാത്തതുകൊണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് പകരമായിട്ടൊരു സംഭവം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടമുള്ളത് മാറി മാറി വെക്കാം. അപ്പം നമ്മൾ ഈ ഒരു ടാങ്കിനകത്തിലാണ് വെള്ളം സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിൽ നമ്മൾ വെള്ളം നിറച്ച് വെക്കും. അപ്പം ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് നമ്മൾ മോട്ടർ സെറ്റ് ചെയ്തേക്കുന്നത്. ഇത്തിരി നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു മോട്ടറാണ്. അപ്പം അതുവഴി മുകളിലേക്കാണ് വെള്ളം പമ്പ് ചെയ്ത് വരുന്നത്. എന്നിട്ട് ഈ ടോപ്പിൽ നിന്ന് താഴെ വരെ വെള്ളം സർക്കുലേറ്റ് ചെയ്ത് പോകുന്നതാണ്. നല്ലൊരു കാഴ്ചയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് വീടുകളിൽ ഉണ്ടാക്കി പരീക്ഷിക്കാവുന്നതാണ്. ഇതിപ്പോൾ എല്ലാവരും ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വെറൈറ്റി ആയിട്ടുള്ള സ്റ്റൈൽസിലൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്. നമുക്കിത് കുറച്ചും കൂടി ക്രിയേറ്റീവ് ആക്കി കുറച്ചുകൂടി കളർഫുൾ ആക്കി വെക്കാൻ പറ്റും. അപ്പം നമുക്കത് ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല, കാരണം ഇപ്പോൾ ഷോപ്പൊക്കെ ക്ലോസ് അല്ലേ. അപ്പം നമ്മൾ ഇത്തിരി പച്ചപ്പൊക്കെ ചെയ്യണമെന്നുണ്ട്. അത് ഈ ഒരു കാലം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെയ്യാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം നമ്മുടെ ഇതൊക്കെ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇറ്റ്സ് ബൈ ഫ്രം ചിൽ വിത്ത് സാറ.